ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിന് എന്തിനാ എതിർക്കണ് ഇപ്പൊ പറഞ്ഞുതരും. പാപങ്ങളല്ലേ പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. ആ അതെ, പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങൾ കൊണ്ട് കുറ്റവാളികളല്ലേ. അല്ലാണ്ട് ജനിക്കുമ്പോൾ തന്നെ പറക്കുമ്പോൾ തന്നെ കുറ്റവാളി എന്ന് പറഞ്ഞ് ജനിക്കാൻ പറ്റുമോ? ലോജിക്കില്ലേ? ഈ ജയിലിൽ കിടക്കുന്നവന് ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ അവര് ആ ജയിലിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും ലേശം ജയിലിൽ ചില്ലറ വർദ്ധിച്ചപ്പോ എന്തിനാണ്? അതിന് കാരണമുണ്ട്. സാധനം സോപ്പോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിലിന്റെ ഒരു കൂലി കൊണ്ടാണ് വാങ്ങും. അത് കാലോചിതമായി പരിഷ്കരിപ്പിക്കുന്നതാണ്. ആ ഒരു നടപടി എന്തിനാ വിമർശിക്കുന്നത്? എന്ത് കാര്യത്തിനാ വിമർശിക്കണ്? നാട്ടിൽ മാത്രമല്ല വിലക്കയറ്റം, ജയിലിൽ വിലക്കയറ്റം ഉണ്ടാവൂല. സോപ്പിനൊക്കെ ഇപ്പൊ എന്താ വില? സോപ്പെങ്കിലും വാങ്ങണ്ടേ? പറയണതിൽ കാര്യമില്ലേ? നാട്ടിൽ ഗതി കൊണ്ട് ജീവിക്കണ പാവികളെ നിങ്ങളെ വിമർശിക്കണ്. സാഹചര്യം കൊണ്ട് കുറ്റവാളികളാണ് ആ പാവങ്ങളെ. മനസ്സിലായില്ലേ?